ഹരേ കൃഷ്ണ. ജിനീഷ മാതാജി ഇല്ലല്ലേ? കേറിട്ടില്ലല്ലോ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലെ ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അപ്പോ നമ്മൾ ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹമാണ് നോക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ അധ്യായം 1 അർജുന വിഷാദ യോഗം നമ്മൾ നോക്കി, നമ്മൾ പഠിച്ചു അതിനെ കുറിച്ച്. നമ്മൾ രണ്ടാമത്തെ അധ്യായം നമുക്ക് നോക്കാം. അപ്പൊ അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്താണ് പറയുന്നത്? ഭഗവത്ഗീതയിലെ 18 അധ്യായത്തിന്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് അതിലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ എന്തെന്ന് പ്രഭുപാദർ പേര് കൊടുത്തിരിക്കുന്നത്, ഗീതാ വിഷയ സംഗ്രഹം എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം അതില് എല്ലാ അധ്യായത്തിന്റെ ഒരു സംഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അതിൽ എന്തായിരിക്കും വരുന്നത്? ആദ്യം നമുക്ക് ഈ അധ്യായത്തില് ഭഗവാൻ ജ്ഞാനയോഗത്തെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ കർമ്മയോഗത്തെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ ഭക്തിയോഗത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഈ 3 യോഗങ്ങളെ കുറിച്ചും, ജ്ഞാനയോഗത്തെ കുറിച്ചും കർമ്മയോഗത്തെ കുറിച്ചും ഭക്തിയോഗത്തെ കുറിച്ചും ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ അധ്യായത്തിനെ ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടുല്ലേ, ഭഗവാൻ അടുത്ത് അർജുനൻ പറയുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് കുറെ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ അധ്യായത്തിൽ ഭഗവാൻ ആദ്യം എന്താണ് പറയുന്നത്? ജ്ഞാനയോഗത്തെ ഒക്കെ കുറിച്ച് പറയാണ്. പിന്നെ വന്നിട്ട് എന്താ പറയാ, കർമ്മം ചെയ്യുന്നത് എന്തിനാണ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് ഉത്തമമായിട്ടുള്ളത്, കർമ്മം ചെയ്യുന്നത് ഉത്തമമാണെന്ന് പറയാൻ എന്താ കാരണമെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് കർമ്മയോഗത്തെ കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട് ഈ അധ്യായത്തില്. പിന്നെ നമ്മൾ ഓരോ പ്രവർത്തികൾ, കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം എന്നതിനെ കുറിച്ചൊക്കെ ഭഗവാൻ ഇതില് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ അധ്യായം നമുക്ക് നോക്കാം. രണ്ടാമത്തെ അധ്യായത്തില് ഫസ്റ്റ് തന്നെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ, അർജുനൻ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ചിട്ട് ഇരിക്കാന്ന് പറഞ്ഞു. അതായത് 5 കാരണങ്ങൾ പറഞ്ഞിരുന്നു യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. 5 കാരണങ്ങൾ അർജുനൻ പറഞ്ഞിരുന്നു അല്ലെ. ആ 5 കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് പറഞ്ഞത്? ഇനി യുദ്ധം ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ചിട്ട് ഇരിക്കാന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ഇനി ഈ അധ്യായത്തിലൂടെ അർജുനന് ഓരോ കാര്യങ്ങള്, കർമ്മത്തെ കുറിച്ചും ജ്ഞാനത്തെ കുറിച്ചും അതുപോലെ തന്നെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ് ഇനി തുടങ്ങുന്നത്. അപ്പൊ ഇതില് ഫസ്റ്റത്തെ ശ്ലോകത്തില് അപ്പൊ ഈ അധ്യായത്തിൽ എന്താണ് പറഞ്ഞു വരുന്നത്? ഫസ്റ്റ് നമ്മളോട് പറയുന്നത് പരമാധികാരിയായ ശ്രീകൃഷ്ണൻ, ഭഗവാനെ കുറിച്ചിട്ടല്ല, ശ്രീകൃഷ്ണ ഭഗവാൻ ഭൗതിക ശരീരത്തെയും ആത്മാവിനെയും കുറിച്ച് എന്താണ് ചെയ്തിട്ടുള്ളത്? നിഷ്കൃഷ്ടമായിട്ടുള്ള ഒരു പഠനം നടത്തി നമ്മളെ എന്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്? ആത്മസാക്ഷാത്കാരത്തിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഘട്ടങ്ങൾ അല്ലെങ്കിൽ 3 തരത്തിൽ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാം. എന്തൊക്കെയാണെന്ന് പറയുന്നു? ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം,
ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ 3 തരത്തിൽ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിൽ എത്താം. 1 ബ്രഹ്മസാക്ഷാത്കാരം, 2 പരമാത്മാ സാക്ഷാത്കാരം, 3 ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഫസ്റ്റ് ബ്രഹ്മസാക്ഷാത്കാരത്തിലൂടെ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. നമുക്ക് എങ്ങനെയാണ് പറയുന്നത്? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ആ പിക്ചർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു ജ്യോതിസാണത്. അത് ഒരു പ്രകാശമാണ്. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു പ്രകാശം. ഭഗവാന്റെ ശരീരത്തിന്റെ ആ പ്രകാശത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആധ്യാത്മിക ലോകത്തിലേക്ക് ആധ്യാത്മിക ലോകത്തിലുള്ള ആ ഒരു പ്രകാശം, വൈകുണ്ഠ ലോകങ്ങളിലുള്ള ആ ഒരു പ്രകാശത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ ബ്രഹ്മസാക്ഷാത്കാരം. അപ്പൊ അതിലോട്ട് ലയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണത്? ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് ലയിക്കുന്നതാണ് പറയുന്നത്. ഈ പ്രകാശത്തിലേക്ക് ലയിക്കുകയാണ് ചെയ്യുന്നത്. അവര് വേറെ ഒരു ലോകത്തിലും പോകുന്നില്ല. അവരെന്ത് ചെയ്യണത്? ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ഭഗവാന്റെ പ്രകാശത്തിലോട്ട് ലയിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഭഗവാൻ ഒരു രൂപമില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ അവര് രൂപമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് അവരെന്തിലേക്ക് ലയിക്കുന്നു? ഭഗവാന്റെ ബ്രഹ്മസാക്ഷാത്കാരത്തിലോട്ട് ലയിക്കുന്നു. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ പറയാന്ന് വെച്ചാൽ ഫസ്റ്റത്തെ പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരം, അതൊരു പ്രകാശത്തിൽ ലയിക്കുകയാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞത്. അടുത്തത് വന്നിട്ട് എന്താണ്? പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ എല്ലാം ഹൃദയത്തിൽ വാഴുന്ന ചതുർഭുജ രൂപത്തിലിരിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടി നമ്മളുടെ എല്ലാം ഹൃദയത്തിൽ നിൽക്കുന്ന വിഷ്ണുമൂർത്തിയാണ് ആര്? പരമാത്മാ സാക്ഷാത്കാരത്തിലേക്ക് അതിലോട്ട് ലയിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ കുറച്ചും കൂടി നമ്മൾ ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുന്നു. അത് വന്നിട്ട് അടുത്തത് വന്നിട്ട് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരത്തിൽ പറയുമ്പോ അപ്പൊ ഈ പരമാത്മാ സാക്ഷാത്കാരത്തിൽ എങ്ങനെയാണ് പറയുന്നത് നമുക്ക്? അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ വൈകുണ്ഠത്തിലോട്ട് ധ്യാനം ചെയ്ത് കുറെ എന്താ പറയുന്നത് അങ്ങനത്തെ ധ്യാനത്തിൽ ഇരുന്നു കൊണ്ടൊക്കെ നമുക്ക് എന്തെത്താൻ സാധിക്കും? പരമാത്മാ സാക്ഷാത്കാരത്തിലോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ അതിനെന്താണ്? കുറെ വർഷങ്ങൾ ചിലപ്പോൾ എടുക്കും. കുറെ വർഷങ്ങൾ എടുത്താൽ മാത്രമേ നമുക്ക് പരമാത്മാ സാക്ഷാത്കാരം സാധിക്കുന്നുണ്ടാവുള്ളൂ. പിന്നെ മൂന്നാമത്തത് വന്നിട്ട് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാനാണ് എന്തിട്ട് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എത്താം. അതിന് ഏറ്റവും എളുപ്പം നമുക്കറിയാം കലിയുഗത്തില് ഏറ്റവും എളുപ്പമാണ്. കാരണം ഭഗവാന്റെ നാമം ചൊല്ലി ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ 3 തരത്തിൽ നമുക്ക് ആത്മസാക്ഷാത്കാരം ചെയ്യാം. 1 ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ പ്രകാശത്തിൽ ലയിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ അതായത് ഭഗവാൻ ഒരു രൂപമില്ല, ആ ഒരു പ്രകാശത്തില് ഭഗവാന്റെ ആ ഒരു പ്രകാശത്തിലോട്ടാണ് സാക്ഷാത്കാരം നേടുമ്പോ നമ്മള് അതിലോട്ടാണ് ലയിച്ചു പോകുന്നത്. അടുത്തത് വന്നിട്ട് പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന ചതുർഭുജ രൂപിയായിട്ടുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയിരിക്കുന്ന ഭഗവാനിൽ നമ്മൾ ലയിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. ലാസ്റ്റ് വന്നിട്ട് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം ഭക്തന്മാര്, അതായത് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭഗവത് സാക്ഷാത്കാരം. ഇതിനെ നമ്മൾ കമ്പയർ ചെയ്യാണ്. ഉദാഹരണത്തിൽ പ്രഭുപാദർ പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്, ബ്രഹ്മസാക്ഷാത്കാരം നമ്മൾ പറഞ്ഞു പ്രകാശത്തിൽ ലയിക്കുകയാണെന്ന്. അതായത് സൂര്യപ്രകാശത്തിനോട് ഉപമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സൂര്യപ്രകാശത്തിനോട്, സൂര്യന്റെ ആ രശ്മിയോട് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ്? ആ പ്രകാശത്തിൽ ലയിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല നമ്മള്. സൂര്യരശ്മി കിട്ടിയാലും സൂര്യലോകത്തേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നില്ല. നമുക്ക് ആ വെളിച്ചം മാത്രമേ നാം അറിയുന്നുള്ളൂ. സൂര്യനെ കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അതാണ് എന്ത് പറയണേ? ഈ ഫസ്റ്റത്തെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് സൂര്യപ്രകാശത്തിനോട് കമ്പയർ ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ വന്നിട്ട് എന്താണ്? സൂര്യന്റെ ഉപരിതലത്തിനോടാണ് പറയുന്നത് അല്ലെ? അപ്പൊ അതിന്റെ വരുമ്പോ എന്താണ് പറയുന്നത്? പരമാത്മ സാക്ഷാത്കാരത്തിൽ വരുമ്പോ സൂര്യ ഭഗവാന്റെ സമീപത്തിൽ വസിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ എങ്കിലും എന്ത് കിട്ടുന്നില്ല? ഭഗവാനെ കുറിച്ച് കുറച്ച് നമുക്ക് അറിയാൻ കഴിയും എന്ന് മാത്രമേ ഉള്ളൂ. ഫുള്ള് നമുക്ക് എന്ത് കിട്ടുന്നില്ല? ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം നമുക്ക് വരുന്നില്ല.
സൂര്യ സാക്ഷാത്കാരത്തിൽ വരുമ്പോ. പക്ഷെ ഭഗവാന്റെ സാക്ഷാത്കാരം വരുമ്പോ എന്താ പറയുക, ഭഗവത് സാക്ഷാത്കാരത്തിനെ സൂര്യഭഗവാനായിട്ട് കമ്പയർ ചെയ്യുമ്പോ എന്താണ്, സൂര്യദേവനോടൊപ്പം തന്നെ നമ്മൾ വസിച്ചു കഴിഞ്ഞാല് നമുക്ക് സൂര്യനെ സേവിച്ച് നമുക്ക് സൂര്യനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ അപ്പൊ ഭഗവാന്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്തിനു സാധിക്കും, ഭഗവാന്റെ ലോകത്തിൽ വസിച്ച് ഭഗവാനെ സേവിക്കാനുള്ള അവസരങ്ങൾ കിട്ടും. അതാണ് അപ്പൊ മൂന്നായിട്ട് കമ്പയർ ചെയ്യുന്നത്. ബ്രഹ്മ സാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരവും ഭഗവത് സാക്ഷാത്കാരം സൂര്യനായിട്ട് നമുക്ക് കമ്പയർ ചെയ്യണം. ഫസ്റ്റ് സൂര്യന്റെ ഒരു വെളിച്ചം, പിന്നെ സൂര്യന്റെ ഒരു ഉപരിതലം, പിന്നെ അത് കഴിഞ്ഞിട്ട് സൂര്യ ഭഗവാനായിട്ട് കമ്പയർ ചെയ്യണം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇനി അപ്പൊ നമ്മളടുത്ത് ആരാ പറയുന്നത്, ഇനി എന്താ പറയണത്, അപ്പൊ നമ്മൾ ഇതില് പരമാത്മാ സാക്ഷാത്കാരം കഴിഞ്ഞിട്ട് ഭഗവാൻ സാക്ഷാത്കാരം പറയണത് അല്ലെ. അപ്പൊ ഭഗവാൻ ആരാണെന്നാണ് ഇനി പറയുന്നത്. ഭഗവാൻ ആരാണ്, ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നീ 6 ഗുണങ്ങൾ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ആര്, ഭഗവാൻ. ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവ്വലോക മഹേശ്വരനാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ സൗന്ദര്യവും സമ്പത്തും ശക്തി, കീർത്തി, യശസ്, ജ്ഞാനം, വൈരാഗ്യം. അതായത് സൗന്ദര്യം പറയുന്നുണ്ട്, സമ്പത്ത് പറയുന്നുണ്ട്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങള് ഫുള്ള് അടങ്ങിയിരിക്കുന്ന ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ആര്, ഭഗവാൻ എന്ന് നമുക്ക് പറയാം. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ ഉണ്ടാവണം, ഈ 6 ഗുണങ്ങൾ ആരിൽ കാണുന്നോ ആ വ്യക്തി ആരാണ്, ഭഗവാനാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ 6 ഗുണങ്ങളും ഒരുമിച്ച് ആരിൽ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, ഭഗവാനിൽ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് എന്തെന്ന് പറയാം, ഭഗവാൻ എന്ന് വിളിക്കാം. ആരിലാണോ ഈ ഗുണങ്ങൾ ഉള്ളത് അവരെയാണ് നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ വ്യാസമഹർഷിയുടെ പിതാവായിട്ടുള്ള പരാശര മുനിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. സൗന്ദര്യവും പിന്നെന്താണ്, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങള് കാണുന്ന ആരിലാണോ അവരാണ് ആര്, ഭഗവാൻ എന്ന് പറയുന്നത്. ഇനി വന്നിട്ട് എന്താ നമ്മൾ പറഞ്ഞത്, അപ്പൊ അർജുനൻ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞു നിൽക്കുന്നത്, അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്നാണ് അർജുനൻ പറഞ്ഞു നിൽക്കുന്നത് അല്ലെ. അപ്പൊ അത് പറഞ്ഞപ്പോ ഭഗവാൻ അതിന് കുറച്ച് എന്താ പറയുക കൗണ്ടർ അടിച്ച് പറയുന്നുണ്ട്. അർജുന ചോദിക്കുന്നുണ്ട്, ഭഗവാൻ പറയുന്ന ഫസ്റ്റത്തെ ശ്ലോകാണ്, അത് ഇതിലില്ലാത്തോണ്ട് വായിച്ചു പോകുന്നു. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസൗഖ്യം അകീർത്തികരം അർജുന. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണിത് നയിക്കുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞത്, ഭഗവാൻ അർജുനനോട് പറയാണ്, അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു വില്ലും ശരങ്ങളും താഴെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യങ്ങളെല്ലാം വന്നുപെട്ടത്? ഇതൊക്കെ എന്താ പറയണത്, ജീവിതത്തിന്റെ മൂല്യം അറിയുന്ന ഒരാൾക്ക് തൊട്ട് യോജിച്ചതല്ല. ഇത് നിന്നെ ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കായിരിക്കും നിന്നെ ഇതിനൊക്കെ നയിക്കാന്ന് പറയാ. പിന്നെന്താ പറയണത്, ഇതൊരു ആണത്തമില്ലായ്മയാണെന്നാ പറയണത്. ഈ ഒരു ആണത്തമില്ലായ്മയ്ക്ക് നീ അധീനതാവാൻ പാടില്ല. ശത്രുക്കളെ ജയിക്കുന്നവനെ എന്നാണ് വിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞാൽ ഈ നിന്റെ ക്ഷുദ്രമായിട്ടുള്ള ഈ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നീ എഴുന്നേൽക്കാനാ പറയുന്നത്. പിന്നെ നീ ഇതേപോലെ തന്നെ എന്താ പറഞ്ഞത്, എഴുന്നേൽക്കൂ എന്നാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണിരുന്നിട്ട്. അപ്പൊ അർജുനൻ എന്ത് പറയുന്നുണ്ട്, അർജുനൻ ഭഗവാനോട് പറയാണ്, അർജുനന് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, അർജുനൻ പറയാണ്, അർജുനൻ ഇവരൊന്നും കൊല്ലാൻ സാധിക്കുന്നില്ല. കാരണം പിതാമഹന്മാരെയും ഗുരുജനങ്ങളെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പിന്നെന്താണ് ഗുണകാംക്ഷികളെയും ഒന്നും കൊല്ലാനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല. അസ്ത്രങ്ങളാൽ ഇവരൊന്നും വധിക്കാനായിട്ട് ഇവരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എന്ന് അർജുനൻ പറയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നാ പറയണത്, ഇവരെ ജയിക്കാനോ ഇവരാൽ തോൽക്കപ്പെടാവുന്നതോ ഏതാണ് നല്ലതെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എന്താ പറഞ്ഞ, ഇവരെ കൊന്നിട്ട് നമുക്ക് ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ല എന്ന് അർജുനൻ പറയാണ്. അപ്പൊ അർജുനൻ അത് പറഞ്ഞിട്ട് അർജുനൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പറയുന്നത് എന്താണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണ് 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാനോട് ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് എനിക്ക് അറിയുന്നില്ല. അങ്ങനെ അർജുനൻ പറയുന്ന ശ്ലോകാണ് 7ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. ഈ പ്രധാനപ്പെട്ട ശ്ലോകമാണ്, നമ്മൾ പഠിക്കേണ്ട ഒരു ശ്ലോകം കേട്ടോ. കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വം പ്രപന്നം. ദൗർബല്യം കൊണ്ട് നിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ കുറിച്ച് ഒന്നും വ്യക്തമാകുന്നില്ല.
ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പോ ഇത്രയും പറഞ്ഞു കേട്ടപ്പോ ഭഗവാൻ പറഞ്ഞല്ലോ, നീ ആണത്തമില്ലായ്മയാണ് നീ ചെയ്യുന്നത്, നിനക്ക് മനസ്സിലാകുന്നില്ല, നീ ഒരു ബുദ്ധിയില്ലായ്മയാണ് നീ പറയുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും മനസ്സിലാകുന്നില്ല, എനിക്കൊന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പൊ ഈ അവസ്ഥയില് എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണമെന്നാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയുന്നത്. കാരണം എന്താണ്, താൻ ആഗ്രഹിക്കാതെ തന്നെ വന്നിട്ടുള്ള ജീവിത പ്രശ്നങ്ങളാണ് ഇതെല്ലാം, അല്ലെ? അങ്ങനത്തെ ഒരു സമയത്ത്, അങ്ങനെ വരുന്ന ഓരോ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഇപ്പൊ പ്രഭാത് സ്വാമി പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാതെ നമുക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്ന് മോചനം തേടാൻ നമ്മൾ ആരുടെ സഹായം തേടണം? ഒരു ആത്മീയ ആചാര്യന്റെ സഹായം തേടണമെന്ന് എന്തിലാ പറയുന്നുണ്ട്? വൈദിക ഗ്രന്ഥങ്ങളിൽ അടക്കം അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കരുത്. അങ്ങനത്തെ സാഹചര്യങ്ങളും സിറ്റുവേഷനും ഒക്കെ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ഒരു ആത്മീയ ആചാര്യന്റെ സഹായം തേടേണ്ടത് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്താൽ എന്താ സംഭവിക്കുക? അതിനാൽ നമുക്ക് ഈ ജന്മമൃത്യു ജരാവ്യാധികളിൽ നിന്ന് എന്നത്തേക്കുമായിട്ട് നമുക്ക് എന്ത് കിട്ടും? മോചനം കിട്ടും. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടാനായിട്ട് നമുക്ക് സഹായിക്കും. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി എനിക്ക് ഉപദേശം തന്നാലും. അപ്പോ അങ്ങനെ ഒരു ഗുരുവിനെ സമീപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാതെ ഉണ്ടാവുന്ന ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ നമുക്കൊരു പരിഹാരം തരാനായിട്ട് ആർക്ക് സാധിക്കും? ഗുരുവിന് സാധിക്കും. അതിലൂടെ നമുക്ക് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക്, അതായത് ജന്മ മൃത്യു ജരാവ്യാധി, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഭഗവാനെ ആശ്രയിച്ചാല്, ഭഗവാന് ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് എന്ത് ചെയ്യാൻ സാധിക്കും? അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്ന് പറയുന്നു. പിന്നെ അടുത്തതിൽ അപ്പൊ പറയുന്നത് എന്താണ്? അടുത്തതിൽ ഭഗവാൻ ഇനി പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അർജുനൻ പറഞ്ഞു, നമുക്ക് ഓർമ്മയുണ്ടോ അർജുനൻ എന്താ പറയുണ്ടായിരുന്നത്? അർജുനൻ യുദ്ധം ചെയ്യാണ്ടിരിക്കാനുള്ള കുറെ കാരണങ്ങൾ നിരത്തിയിട്ടുണ്ടായിരുന്നു, അല്ലെ? അപ്പൊ ഇനി ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ ആദ്യം തന്നെ ഈ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഭഗവാൻ ആദ്യം തന്നെ എന്താണ് പറയുന്നത്? അർജുനനോട് ഈ ആത്മാവിനെ കുറിച്ച് പറയാണ്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല. അപ്പൊ ആദ്യം തന്നെ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ ആത്മാവിനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച് പറയാണ്. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും യൗവനത്തിൽ നിന്ന് പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. എന്ന് പറഞ്ഞ ശരീരം ചിലപ്പോൾ എന്താ സംഭവിക്കുന്നത്? കുട്ടിയായിട്ട് മാറും, കുട്ടിന്ന് പിന്നെ യുവാവാകും, പിന്നെ വൃദ്ധനാകും, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും ശരീരത്തിൽ, അല്ലെ? ശരീരത്തിൽ പല രീതിയിലും നമുക്ക് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ആദ്യം ബാല്യം വരും, പിന്നെ യൗവനം വരും, കൗമാരം വരും, വാർദ്ധക്യം വരും, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ആത്മാവാണെങ്കിലോ, ആത്മാവ് അതേപോലെ തന്നെ മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ മരണശേഷം എന്ത് ചെയ്യും? ഈ ജീവാത്മാവ് വേറൊരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് ആർക്ക് മനസ്സിലാവുന്ന പറയുന്ന സംഭ്രമം ഉണ്ടാവില്ല? സമചിത്തനായിട്ടുള്ള ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. കാരണം ശരീരത്തിനെ കുറിച്ച് പറയാണ്. അപ്പൊ ദേഹത്തിൽ വസിക്കുന്ന ഈ ഒരു ജീവാത്മാവ് എന്താണ്? ബാല്യത്തിൽ നിന്ന് ശരീരത്തിലേക്കും പിന്നെന്താണ് ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അനുസരിച്ചില്ല, ബാല്യത്തിൽ നിന്ന് എന്താ പറയാ, നമ്മളെ ദേഹത്തിൽ വസിക്കുന്ന ഈ ജീവാത്മാവിന് എന്താ സംഭവിക്കുന്നത്? ജീവാത്മാവ് ബാല്യം ഇതൊക്കെ ഈ ശരീരത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ ജീവാത്മാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. മാറുന്നത് എന്താണ്? ശരീരത്തിന് മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അപ്പൊ ഈ ആത്മാവ് ഈ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ച് ആര് ബോധവാനാണ്? ആത്മാവ് ബോധവാനാണ്. അപ്പൊ ശരീരത്തിന് പ്രവർത്തിക്കാൻ സാധിക്കാത്തൊരവസ്ഥ വരുമ്പോ ആ ശരീരം ഉപേക്ഷിച്ച് ആത്മാവ് എന്ത് ചെയ്യാണ്? വേറൊരു ശരീരത്തിലോട്ട് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. വേറൊരു ശരീരം ആത്മാവ് സ്വീകരിക്കുന്നു. അതിനാൽ അർജുനനോട് പറയാണ്, അവരെ പറ്റി നീ വിലപിക്കേണ്ടത് ആവശ്യമില്ല. കാരണം അവരുടെ കർമ്മം അനുസരിച്ച് അവർക്ക് എന്ത് ലഭിക്കും? പുതിയൊരു ശരീരം ലഭിക്കുന്നു. അപ്പൊ യുദ്ധം ചെയ്യാതിരിക്കുന്നത് എന്താണ്? ഇവരൊക്കെ മരിച്ചു പോകുമെന്ന് പേടിച്ചിട്ടാണ്.
അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് അർജുനനോട് പറയാണ്, ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് ചെയ്യാൻ സാധിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ സാധിക്കുന്നത് വരെ ആര് അതിലുണ്ടാവുള്ളൂ? ആത്മാവ് ഉണ്ടാവുള്ളൂ. നമുക്ക് എന്ന് ശരീരത്തിന് പ്രവർത്തിക്കാൻ സാധിക്കാന്ന് വരുന്നു, ആ സമയം ആത്മാവ് എന്ത് ചെയ്യാണ്? ആ ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരം സ്വീകരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് ആ ആത്മാവ് വേറൊരു ശരീരത്തിലോട്ട് മാറ്റപ്പെടുന്നു, മാറാണ് ചെയ്യുന്നത്. ഇത് ഈ പ്രവൃത്തി നടക്കുന്ന കാരണം കൊണ്ട് അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഇതിനെക്കുറിച്ച് ആത്മാവിനെ കുറിച്ച് ചിന്തിക്കേണ്ട, ആത്മാവിന് മരണമില്ല എന്നാണ് ഭഗവാൻ അപ്പൊ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ശരീരത്തിനെ കുറിച്ചും കൂടി പറഞ്ഞു കൊടുക്കാണ്. ഈ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു. ആത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാശമില്ല, ആത്മാവിന് മരണമില്ല. ആത്മാവ് ശരീരം പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറുന്നു. ഇനി ശരീരത്തിനെ കുറിച്ച് പറയാണ്. ശരീരം എന്ന് വെച്ചാൽ എന്താണ്? ഈ ഭൗതിക ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 കാര്യങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്ന ജീവാത്മാവിനൊന്നും സാധിക്കുന്നില്ല. ജീവാത്മാവ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും ആ ശരീരത്തിന് ചേതന നൽകുന്നത് ആരാണ്? ജീവാത്മാവാണ്. അപ്പൊ ശരീരത്തിന് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് ശരീരം നിർമ്മിച്ചിരിക്കുന്നു. ആ ശരീരത്തിന് ചേതന നൽകുന്നതാണ് ആര്? ആത്മാവ്. നമുക്കറിയാലേ, ആത്മാവ് പോയി കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ മരണപ്പെട്ടു, നമ്മൾ അങ്ങനെയാ പറയണ. പിന്നെ നമ്മൾ എന്ത് പറയുന്നില്ല? നമ്മൾ ആ ഒരു വ്യക്തിയുടെ പേര് പോലും നമ്മൾ എടുത്ത് പറയുന്നില്ല. പിന്നെ അതിനെ നമ്മൾ ബോഡി എന്നാണ് പറയുന്നത് തന്നെ. അപ്പൊ ആ ആത്മാവുള്ള സമയം വരെ ആ ശരീരത്തിന് എന്തുണ്ടാവുന്നുള്ളൂ? ചേതന ഉണ്ടാകുന്നുള്ളൂ. ആത്മാവ് പോയി കഴിഞ്ഞാൽ എന്താണ്? അതിന് മരണം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ആത്മാവും ശരീരവും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് നമുക്ക് പറയണത്. ഈ പറഞ്ഞ പോലെ 84 ലക്ഷം ജീവജാലങ്ങളിൽ കൂടെ ഈ എന്താ പറയണ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ശരീരത്തിന്റെ മാറ്റങ്ങൾ പറയാണ്. ആദ്യം നമ്മള് ബാല്യത്തില് ജനിച്ചിട്ട് എന്താണ്? ബാല്യം വന്നു, കൗമാരം, യൗവനം, വാർദ്ധക്യത്തിലൂടെ ഇങ്ങനെ പോയിട്ട് പിന്നെ അതിങ്ങനെ റൊട്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു ശരീരം സ്വീകരിക്കുകയാണ്. അതിനൊരു ഉദാഹരണം പറയാണ്. നമ്മള് ശരീരത്തില് ആത്മാവ് ഇരിക്കുന്നുണ്ട്. ആത്മാവ് പോയപ്പോ എന്താണ് സംഭവിക്കുന്നത്? ആ ശരീരത്തിന് പ്രവൃത്തി ചെയ്യാൻ സാധിക്കാതെ വരുമ്പോ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ആത്മാവാണ് ആ ശരീരത്തിന് എന്ത് നൽകുന്നത്? ചേതന നൽകുന്നത്, അല്ലെങ്കിൽ ജീവൻ നൽകുന്നത് എന്ന് പറഞ്ഞു. ഉദാഹരണം നമുക്കൊരു പറയാണ്. ഒരു കാറ് പ്രവർത്തിക്കാൻ നമുക്ക് ആരാവശ്യമാണ്? നമുക്കൊരു ഡ്രൈവർ ആവശ്യമാണ്, അല്ലെ? ഡ്രൈവർ ഇല്ലാതെ കാറ് തന്നെ ഓടുമോ? അതേപോലെ തന്നെയാണ് ശരീരവും ആത്മാവും. ആ ശരീരത്തിന് പ്രവർത്തിക്കണമെങ്കിൽ ആര് വേണം? അതിൽ ആത്മാവ് വേണം. ആത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആ ശരീരം പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതായത് കാറിന് കമ്പാരിസൺ വെച്ചിട്ട് നമ്മൾ മനസ്സിലാവാൻ വേണ്ടിട്ട് പറയുന്നതാണ്, സാധിക്കുള്ളൂ. അപ്പൊ അത് സ്വയം പ്രവർത്തിക്കാനായിട്ട് അതിന് സാധിക്കുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ 84 ലക്ഷം ജീവജാലങ്ങളിൽ കൂടെ ഈ ആത്മാവ് എന്ത് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുക. നമ്മളുടെ കർമ്മം അനുസരിച്ച് അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. നമുക്ക് ഏത് ശരീരമാണോ സ്വീകരിക്കുന്നത്, അത് ഏത് മനുഷ്യന്റെ ആവാം, മൃഗങ്ങളുടെ ആവാം, ഏതിന്റെ ആയിക്കോട്ടെ, അതനുസരിച്ച് എന്താണ് ഈ ഇതിൽ കൂടെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒന്നും കൂടി നമുക്കൊരു എക്സാമ്പിൾ പറയാണ്. നമ്മൾ ഈ പറഞ്ഞ ശ്ലോകത്തിൽ ഏതാണ് ശ്ലോകം പറയുന്നത്? ഏത് ശ്ലോകമായിരുന്നു? ദേഹിനോസ്മി യഥാ ദേഹല്ലേ? ഈ ദേഹത്തിലൂടെ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. ഇനി ഈ ദേഹത്തിലൂടെ മാറിക്കൊണ്ടിരിക്കുമ്പോ വേറൊരു ഇത് കൂടി നമുക്ക് പറയാണ്. ആത്മാവിനെ ശരീരത്തിനെയും കൂടിയിട്ട് പറയാണിത്. ഇതേപോലെ തന്നെ നമ്മള് ജീവാത്മാവെന്ന് വെച്ചാൽ എവിടെയാണ്? ഈ ശരീരത്തിന്റെ ഉള്ളില് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, അല്ലെ? ബന്ധനത്തിലാണ്. അപ്പൊ ശരീരത്തിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നന്നായിട്ട് ശുശ്രൂഷിക്കുന്നുണ്ട്, അല്ലെ? എല്ലാവരും അങ്ങനെയാണ്. നമ്മൾ ശരീരത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ശരീരത്തിന് ക്ഷീണം തോന്നുമ്പോ നമ്മൾ റെസ്റ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു. നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മൾ സുന്ദരിയായിട്ട് നടക്കാനായിട്ട് നമ്മൾ ശരീരത്തിനെ നമ്മൾ പല രീതിയിലും എന്ത് ചെയ്യുന്നുണ്ട്? മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മളൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് ഈ കൂട്ടിലിരിക്കുന്ന പക്ഷീനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ്? ശരീരം എന്ന് പറഞ്ഞ ഒരു കൂടാണ്, പക്ഷെ അതിലിരിക്കുന്ന പക്ഷി ആരാണ്? അത് ആത്മാവാണ്. പക്ഷെ ഈ പക്ഷിക്ക് ഇതൊന്നും കിട്ടുന്നില്ല. ഈ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം അതെന്താണ്? അതിനൊന്നും സംഭവിക്കുന്നില്ല. നമ്മൾ ഈ കൂട് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പെയിന്റ് അടിച്ചു കൊടുക്കുന്നു, അത് വൃത്തിയാക്കുന്നു, അത് തുടച്ച് വൃത്തിയാക്കുക, അതൊക്കെ ചെയ്യുന്നു. പക്ഷെ എന്തിനു ഒന്നും നൽകുന്നില്ല നമ്മള് ഈ പക്ഷിക്ക്. ആ ആത്മാവിന് നമ്മള് ഒന്നും കൊടുക്കുന്നില്ല. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആത്മാവിന് ആ പക്ഷി ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അപ്പൊ നമ്മൾ ഇവിടെ എന്താ പറയുന്നത്? ജീവാത്മാവിന് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ജീവാത്മാവിന്
അതിന് പ്രവർത്തിക്കാൻ എന്താണോ വേണ്ടത് അത് കൊടുക്കണം. ജീവാത്മാവിന് എന്താ വേണ്ടത്? ഭഗവാനെ കുറിച്ച് അറിയണം. ജീവാത്മാവിന് മുക്തിയാണ് വേണ്ടത്. അതിന് നമുക്ക് എന്ത് വേണം? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരം കൊടുക്കണം. നമ്മളെ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണ്? ജീവാത്മാവിന് മുക്തി കൊടുക്കുക എന്നുള്ളത്. അപ്പൊ നമ്മള് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് ഭഗവാൻ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധരാവാൻ നോക്കണം. ആ പരിശുദ്ധിയിലൂടെ നമ്മൾ ജീവാത്മാവിന് മുക്തി കൊടുക്കാനായിട്ട്, മോക്ഷം കൊടുക്കാനായിട്ട് നമ്മൾ അതിലേക്ക് എത്താനായിട്ട് ശ്രമിക്കണം. ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് ഉള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ ആ പ്രായത്തിനെ പറ്റി പറഞ്ഞില്ലേ, നമ്മള് ബാല്യോ യൗവനോ കൗമാരോ വാർദ്ധക്യോ ഒക്കെ പറയുമ്പോൾ ആ സ്റ്റേജുകളിൽ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ഓരോ സ്റ്റേജിലും നമ്മള് നമുക്ക് സ്റ്റേജ് കടന്നു പോകുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ വണ്ടികള് നമ്മൾ ഓരോ നമ്മളുടെ പ്രായത്തിനനുസരിച്ച് നമ്മൾ ഓരോന്ന് മാറ്റി മാറ്റി കൊണ്ടുവരുന്നുണ്ട്. ചെറിയ പ്രായത്തില് ചെറിയൊരു കുട്ടിക്ക് ആ ഒരു സൈക്കിൾ കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സന്തോഷമാണ്, ആ കുട്ടി അത് ഓടിച്ചു പോകും. ഇത്തിരി കൂടി വലുതാവുമ്പോൾ നമ്മള് ഈ പറഞ്ഞ ഇങ്ങനത്തെ സൈക്കിൾ മേടിച്ചു കൊടുക്കും, അത് കഴിഞ്ഞിട്ട് 2 വീലർ മേടിച്ചു കൊടുക്കും, അത് കഴിഞ്ഞിട്ട് കാറ് മേടിച്ചു കൊടുക്കും. ആ ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ അനുസരിച്ച് നമ്മൾ എന്താണ്? നമ്മളുടെ ലൈഫിന്റെ സ്റ്റൈൽ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയുന്നത്? നമ്മള് ഭഗവാന്റെ കാര്യങ്ങളും നമ്മൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തു പോകണം? നമ്മൾ മാറ്റിക്കൊണ്ട് നമ്മൾ വരണം. അപ്പൊ വണ്ടികൾ മാറുന്നുണ്ട്, നമ്മൾ എന്താ പറയുക, ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ അനുസരിച്ച് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന ആ ജീവിതത്തിൽ പല മാറ്റങ്ങളും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആത്മാവിനെ ഇതേപോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങൾ നമ്മൾ ഇരിക്കണം. അല്ല, ആത്മാവ് എങ്ങനെയാ പറയുന്നത്? നമ്മൾ പറഞ്ഞു ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലെ, ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും. അതിന്റെ ഒരു പിക്ചറാണ് കാണിച്ചിരിക്കുന്നത്. ഈ 84 ലക്ഷം ജീവജാലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് പിന്നെ ഒരു മനുഷ്യജന്മം കിട്ടും. പിന്നെ നമ്മളെ പ്രവർത്തികൾ അനുസരിച്ച് എന്താ സംഭവിക്കുന്നത്? വീണ്ടും ചിലപ്പോ നമ്മള് മനുഷ്യനായിട്ട് ജനിക്കാം, വീണ്ടും മൃഗയോനില് ജനിക്കാം. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അതിരിക്കുന്നത്. ഇനി അടുത്തത് എന്താ പറഞ്ഞു വരുന്നത് ഭഗവാൻ? ഇനി അതിനനുസരിച്ച് അടുത്ത ശ്ലോകത്തിൽ പറയാണ്, മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യ സ്ഥാംസി ദിശ്വസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഇനിയോ, ഇപ്പൊ നമ്മളോട് പറഞ്ഞു നമ്മൾ ആ ശരീരത്തിൽ ഉണ്ടാവുന്ന മാറ്റം അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മളും കാലത്തിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, ഈ ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഒരു അനുഭൂതി മാത്രമാണെന്നാ പറയുന്നത്. അതായത് സുഖവും ദുഃഖവും പിന്നെന്താണ് തണുപ്പും ചൂടും, ഇതൊക്കെ നമ്മളെ ശരീരത്തിന് മാത്രം തോന്നുന്നതാണ് ഇതൊക്കെ. അതല്ലാതെ വേറെ നമ്മൾ ആത്മാവിന് ഇതൊന്നും ബാധിക്കുന്നില്ല. ഈ ശരീരത്തിന് മാത്രമാണ് ഈ മാറ്റങ്ങളെല്ലാം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ അത് എന്ത് ചെയ്യാൻ ശ്രമിക്കണം? കുറേശ്ശെ നമ്മൾ സഹിക്കാനായിട്ട് ശ്രമിക്കണം, സഹിക്കാനായിട്ട് നമ്മൾ പഠിക്കണം. ഇതെല്ലാം ക്ഷണികമാണ്. ഇതൊക്കെ നമുക്ക് എന്താണ്? ക്ഷണികമാണ്. അതുകൊണ്ട് ഇത് നമ്മൾ അസ്വസ്ഥനാകാതെ ഇതിനെല്ലാം സഹിക്കാനായിട്ടും ക്ഷമിക്കാനായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതിന് പറയുന്ന മരത്തിന്റെ പറയണ എങ്ങനെയാണ്? ഇപ്പൊ വിന്റർ സീസൺ വന്നാലും മഴക്കാലം വന്നാലും മഞ്ഞുകാലം വന്നാലും വേനൽക്കാലം വന്നാലും ആ മരത്തിന്റെ എന്താണ് ഇലകള് ചിലപ്പോ കൊഴിഞ്ഞു പോകും, ചിലപ്പോ നല്ല പച്ചപ്പ് വരും, ചിലപ്പോ അത് ഉണങ്ങി നിൽക്കണ പോലെ അത് ഓരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഈ മരം എന്താണ്? അത് എന്നിട്ടും ആ മരം അങ്ങനെ നിന്നുകൊണ്ടിരിക്കും. അതേപോലെ നമ്മൾ എന്താണ്? സഹിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സുഖദുഃഖവും സന്തോഷവും ദുഃഖമൊക്കെ വന്നാലും ഇതേപോലെ തന്നെ നമ്മള് അത് സഹിക്കാനായിട്ടും പഠിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ആത്മാവിനെ കുറിച്ച് ഭഗവാൻ പറയാണ്. ഇനി ഭഗവാൻ ആത്മാവിനെ കുറിച്ച് പറയാണ്. അപ്പൊ മറ്റേ നമ്മൾ പറഞ്ഞു ശരീരത്തിന് ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ എന്താണ്? ശരീരത്തിന്റെ ഒരു അനുഭൂതി മാത്രമാണ് ഇതൊക്കെ അല്ലെ. ശരീരത്തിന് മാത്രമേ ഇതൊക്കെ ബാധിക്കുന്നുള്ളൂ. ആത്മാവിന് ഇതൊന്നും ബാധകല്ല. ഇപ്പൊ ചൂടെന്ന് പറഞ്ഞാലും തണുപ്പെന്ന് പറഞ്ഞാലും അതൊക്കെ ഫീൽ ചെയ്യണത് എന്താണ്? ശരീരം മാത്രമേ അതൊക്കെ മനസ്സിലാക്കുന്നുള്ളൂ. ആത്മാവിന് ഇതൊന്നും ബാധകമല്ല. ഇനി ആത്മാവിനെ കുറിച്ച് എന്താ പറയണത്? നജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂതോ ഭവിതാ വാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല.
ഇനി എങ്ങനെയാണ് ആത്മാവിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞത്? അപ്പൊ ശരീരത്തിന്റെ പറഞ്ഞു, അത് കണ്ടിനി ആത്മാവിനെ കുറിച്ച് പറയണത് എന്താണ്? ആത്മാവിന് ജനന മരണങ്ങളില്ല. ആത്മാവിന് എന്താണ്? ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ശരീരം നശിച്ചു പോകുന്നു, പക്ഷെ ആത്മാവ് എന്ത് ചെയ്യാണ്? മരണമില്ലാതെ ആത്മാവ് തുടർന്നു കൊണ്ടിരിക്കുന്നു, അടുത്ത ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മാവ് എന്താണ്? ഗുണത്തില് പരമാത്മാവിനെ പോലെ തന്നെയാണ്. ശരീരത്തിനാണ് മാറ്റം സംഭവിക്കുന്നത്, ആത്മാവിന് മാറ്റം സംഭവിക്കുന്നില്ല. ആത്മാവിന് എന്തില്ല? ജനന മരണങ്ങളില്ല. പരമാത്മാവിന് ജനന മരണങ്ങളില്ല. അതുകൊണ്ട് ആത്മാവിനെ നമുക്ക് എന്ത് പറയാം? പരമാത്മാവിനെ പോലെ തന്നെയാണ് അതൊക്കെ പറയാം. പക്ഷെ ശരീരം എങ്ങനെയാണ്? 6 വിധത്തിലുള്ള മാറ്റത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നുണ്ട്, കുറച്ച് ദിവസങ്ങൾ അതിൽ കഴിഞ്ഞ ശേഷം എന്താണ്? ഭൂമിയിൽ വന്ന് ജന്മം എടുക്കുന്നു, പിന്നെന്താണ്? പിന്നെ വളരുന്നു, പിന്നെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു, അതിനുശേഷം എന്താണ്? വീണ്ടും നമ്മൾ ക്ഷയിച്ചുകൊണ്ട് നമ്മൾ പിന്നെ മരണപ്പെട്ടു പോകുന്നു. അപ്പൊ ഈ 6 മാറ്റങ്ങളിൽ കൂടെ ആര് പോകുന്നുണ്ട്? ശരീരം പോകുന്നുണ്ട്. പക്ഷെ ആർക്കും ഇതൊന്നും സംഭവിക്കുന്നില്ല, ആത്മാവിന് ഇതൊന്നും സംഭവിക്കുന്നില്ല. അതിനെ എങ്ങനെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്? അത് തന്നെ എങ്ങനെയാണ് ഈ ആത്മാവിന് പറയുന്നത്? വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. അതെങ്ങനെയാണ്? പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയവെടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. ഇനി എങ്ങനെയാണ് പറയണത്? ആ പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ ഉടുപ്പുകൾ അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്ത ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അതെങ്ങനെയാണ്? നമ്മള് പഴയ ഡ്രസ്സ്, കേടായിട്ടുള്ള ഡ്രസ്സുകൾ മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുക്കുന്നത് പോലെ തന്നെ നമ്മള് ആത്മാവ് എന്താ ചെയ്യുന്നത്? ആത്മാവ് ഭൗതിക ശരീരങ്ങൾ, ഉപയോഗിക്കാൻ പറ്റാത്ത ഭൗതിക ശരീരം ഉപേക്ഷിച്ച് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മാവിന്റെ ഈ മാറ്റം എങ്ങനെയാണ് നടക്കുന്നത്? പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ഈ മാറ്റം സാധ്യമാകുന്നത്. എന്തുകൊണ്ടാണ്? പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇത് നിറവേറ്റാനായിട്ട് സാധിക്കുന്നത്. പരമാത്മാവ് ജീവാത്മാവിന്റെ അരിഷ്ടം സാധിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ജന്മത്തിലെ കുറെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്, ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്? വേറൊരു ജന്മം, വേറൊരു ശരീരം സ്വീകരിക്കുന്നത്. ആ ആഗ്രഹം ആര് സാധിച്ചു കൊടുക്കാണ്? പരമാത്മാവ് സാധിച്ചു കൊടുക്കാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പൊ പറഞ്ഞതിനാണ് പറഞ്ഞത്. ഒരു ഉടുപ്പ് മാറ്റിയിട്ട് പഴയ ഉടുപ്പ് മാറ്റിയിട്ട് പുതിയത് സ്വീകരിക്കുന്നത് പോലെ എന്ത് ചെയ്യണത്? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആത്മാവിനെ എന്താ പറയണത്? ആത്മാവിനെ കുറിച്ച് പറയണ അങ്ങനെയുള്ള ആത്മാവിനെ നമുക്ക് എന്തൊന്നും ചെയ്യാൻ സാധിക്കില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകാഹ ന ചൈനം ക്ലദയന്ത്യോപോ ന ശോഷായതി മാരുതാഹ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. ഇനി അങ്ങനെയുള്ള ആത്മാവിനെ കുറിച്ച് പറയാണ്. അങ്ങനെയുള്ള ആത്മാവിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് കൊണ്ട് ശോഷിപ്പിക്കാനോ കഴിയില്ല. ആത്മാവിന് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ ശരീരത്തിനാണെങ്കിലോ ഇതെല്ലാം ചെയ്യാനായിട്ട് പറ്റും. കാരണം ശരീരം എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ളതാണ് അല്ലെ ശരീരം. അതുകൊണ്ടാണ് നമ്മൾ മരണശേഷം അത് എന്ത് ചെയ്യുന്നത്? നശിപ്പിച്ച് കളയുന്നത്. അത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായത് കൊണ്ട് നമ്മൾ അതിനെ കത്തിച്ച് കളയാണ്. പക്ഷെ ആത്മാവിനെ നമുക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ശരീരത്തിന് ഭൗതിക ശരീരം ആയതുകൊണ്ട് നമുക്ക് ഇതെല്ലാതും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഇതൊക്കെ നമുക്ക് സാധിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെയുള്ള ആത്മാവിനെ കുറിച്ച് പറയണം. ഇത് പിക്ചർ പറഞ്ഞത് തന്നെ. ആത്മാവിനെ നമുക്ക് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. വെള്ളത്തിനെ കൊണ്ട് നനയ്ക്കാനോ അഗ്നിയെ കൊണ്ട് കത്തിക്കാനോ ഒന്നും ഈ പറഞ്ഞ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ആത്മാവിനൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാൻ അപ്പോ അർജുനൻ പറയുന്ന ഓരോ കാര്യങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ ഇങ്ങനെ എന്താ പറയണത്? ഒന്നും കൂടി പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദാ പരിഹാര്യേർത്ഥേ നത്വം ശോചിതുമർഹസി
അതിനാൽ എന്താണ് അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്? എന്താണ്? ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ എന്താ പറയണത്? അതിനാൽ അർജുന, നീ ഇതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ജനിച്ചു കഴിഞ്ഞാൽ മരണവും മരിച്ചു കഴിഞ്ഞാൽ ജനനവും അത്യാവശ്യമാണ്. അതെന്താണ്? അത് എന്തായാലും അനിവാര്യമാണ്, ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമാണ്. ജനിച്ചാലും മരിക്കും എന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കും എന്നുള്ളതും നമുക്കറിയാം, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ആര് പറയുന്നത് ഇവിടെ? ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നു? വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് നമുക്ക് വരുന്നു. ആ കർമ്മത്തിന്റെ കാലാവധി, നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളുടെ കാലാവധി തീരുമ്പോ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും നമ്മൾ മരിക്കും. പിന്നെ അതനുസരിച്ച് ആഗ്രഹം അനുസരിച്ച് അടുത്ത ജന്മം നമ്മൾ സ്വീകരിക്കും. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ആ ജനന മരണ ചക്രത്തിൽ കിടന്ന് നമ്മൾ മോചനമില്ലാതെ ഉഴന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിലിങ്ങനെ അതിന്റെ പിന്നാലെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിക്കുമെന്നും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുമെന്നും ഉള്ളത് ഒരു സത്യമാണെന്ന് അർജുനന്റെ അടുത്ത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യാൻ? നീ അതിനെ കുറിച്ച് വ്യസനിക്കേണ്ട ആവശ്യമില്ല. അർജുനനോട് പറഞ്ഞ എന്താണ്? ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതും അർഹസി. ഹേ ഭാരത, എന്താ ഇവിടെ പറയണ? ഭാരത എന്ന ഭഗവാൻ അർജുനനെ വിളിക്കുന്നത്. ഭാരത കുലത്തില് പിറന്നവനെ എന്താ പറയണത്? ദേഹി, അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടത് ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്? അങ്ങനെയുള്ള ആ ആത്മാവിന് എന്താണ്? അങ്ങനെയുള്ള ഈ ആത്മാവ് എങ്ങനത്തെയാണ്? അത് അനശ്വരമാണ്. ആരും ആ ആത്മാവിന് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ആത്മാവിനെ നമുക്ക് കൊല്ലാനായിട്ട് സാധിക്കുന്നില്ല എന്ന് അർജുനനോട് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇത്രയും നേരം ഭഗവാൻ എന്തിനെ കുറിച്ചാ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ ഇവിടെ ജ്ഞാനമാണ് ഉപദേശിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. ജ്ഞാനയോഗമാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചുമുള്ള വിവരണമാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുത്തത്. പല രീതിയിലും ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു. ആത്മാവിന് നാശമില്ലാന്നും ശരീരം നശ്വരമാണെന്നും നശിച്ചു പോകുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഈ ജ്ഞാനയോഗമാണ് ഭഗവാൻ ഇവിടെ അർജുനന് ഉപദേശിച്ച് കൊടുത്തത്. ഇനി അടുത്തത് പറഞ്ഞു തുടങ്ങാണ് ഭഗവാൻ. ഈ ആത്മാവിനെ കുറിച്ച് പറയാണ്. ഇനി അടുത്തത് എന്താ പറയുന്നത്? ഇരുന്നിട്ട് ഇനി അർജുനൻ 5 കാരണങ്ങൾ പറഞ്ഞിരുന്നു യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട്, അല്ലെ? ഫസ്റ്റത്തെ ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? അർജുനൻ പറഞ്ഞ 5 കാരണങ്ങൾ ഏതൊക്കെയായിരുന്നു എന്ന്? അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് 5 കാരണങ്ങൾ പറഞ്ഞിരുന്നു. അറിയണ്ടോ? ഫസ്റ്റത്തെ കാരണം എന്തായിരുന്നു? പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? കുടുംബങ്ങളെ ആരും അമ്മാവൻ ഇവരെയൊന്നും കൊല്ലാൻ സാധിക്കുന്നില്ല. അതായത് അർജുനന്റെ മൃദുല ഹൃദയത്താണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്, അല്ലെ? അർജുനന് എല്ലാവരോടും ഉള്ള ഒരു മൃദുല ഹൃദയത്വമാണ് അവിടെ വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതാണ് ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞത്. അതിന്റെ ഒരു ആവശ്യമില്ല. കാരണം വെച്ചാൽ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണമെന്നും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കണം എന്നൊക്കെ നിർബന്ധമാണ്. അതൊക്കെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയാണ്. ഇനി രണ്ടാമത്തെ കാരണം പറഞ്ഞെന്താണ് അർജുനൻ? ഒന്നാമത്തെ ഇപ്പൊ മൃദുല ഹൃദയത്തെ നമ്മളിപ്പോ അതിനുള്ള ഉത്തരാണ് ഇപ്പൊ അർജുനന് ഭഗവാൻ കൊടുത്തത്. കാരണം ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണമെന്നും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കണമെന്നും നിർബന്ധമാണ്. അപ്പൊ അത് നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നെന്താണ്? ആത്മാവ് മരിക്കുന്നില്ല, ശരീരം മാത്രമേ പോകുന്നുള്ളൂ എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ മൃദുല ഹൃദയത്തിന്റെ നിനക്ക് അതിന്റെ ഒരു ആവശ്യം ഇവിടെ ഇല്ല എന്നാണ് ആര് പറഞ്ഞത്? സത്യത്തിൽ എന്താ ചെയ്യുന്നത്? ഒരു മോചനമാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത് എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നാമത്തെ. പിന്നെ രണ്ടാമത്തെ കാരണം അർജുനൻ പറഞ്ഞത് എന്തായിരുന്നു? ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് പറ്റില്ല എന്നല്ല പറഞ്ഞ. കാരണം അവരൊക്കെ കൊന്നിട്ട് പിന്നെ നമ്മൾ എന്തിനാണ് ഈ ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടി നിൽക്കണമെന്നാണ് അർജുനൻ രണ്ടാമത്തെ കാരണമായിട്ട് പറഞ്ഞത്, അല്ലെ? അപ്പൊ അതിനിവിടെ നമ്മൾ ഭഗവാൻ അതിനും ഒരു കൗണ്ടർ പറഞ്ഞു കൊടുക്കാണ്. ഹതോ വ്യാപ്സി, ഒരു മിനിറ്റ് സ്ലോ കൊടുത്തിട്ട്, ഹതോ പ്രാപ്സ്യസി സ്വർഗം ജിത്വോ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. ഇതിലെന്താ പറയണത്? കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ
വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. എന്താ പറയണേ? ഇപ്പൊ രണ്ടാമത്തെ പറഞ്ഞെന്നുണ്ടെങ്കിൽ ഈ ഭൗതിക സുഖങ്ങളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ മരിച്ചു പോയിട്ട് എനിക്ക് ഈ രാജ്യം കിട്ടിയിട്ട് ഒരു കാര്യമില്ല, എനിക്ക് സുഖിക്കാനായിട്ട് ആഗ്രഹമില്ല, രാജ്യം വേണ്ട എന്നാണ് അർജുനൻ പറയുന്നത്. അതാണ് രണ്ടാമത്തേല് പറയുന്നത്. അപ്പൊ അതിലെന്താ പറയണത് ഇരുന്നിട്ട്? ഒന്നുകിൽ നീ എന്താ ചെയ്യാ, ഈ യുദ്ധത്തില് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ നിനക്ക് എന്ത് കിട്ടും? സ്വർഗം കിട്ടും. അല്ലെങ്കിൽ നീ വിജയം നേടിയിട്ട് രാജ്യം ഭരിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന്. കാരണം ക്ഷത്രിയന്മാര് യുദ്ധത്തില് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് കിട്ടുന്നത്? അവർക്ക് സ്വർഗം കിട്ടുന്ന പറഞ്ഞ, അവർക്ക് സ്വർഗത്തിലോട്ട് പോകാനായിട്ട് സാധിക്കും. അതല്ല വിജയിച്ചു കഴിഞ്ഞാലോ അവർക്ക് എന്ത് കിട്ടാണ്? രാജ്യം കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല നമ്മൾ പറയുന്നത്, നമ്മൾ ഈ കർമ്മം ചെയ്യാനായിട്ട് കർമ്മയോഗത്തിനെ കുറിച്ച് ഇപ്പൊ തുടങ്ങി ഭഗവാൻ. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി എന്ന് പറയുന്നത്, നമ്മൾ ഫലം ഇച്ഛിക്കാതെ നമ്മൾ ചെയ്യാതെ മതി എന്ന് അടുത്ത ശ്ലോകത്തിലപ്പോ ഭഗവാൻ ഒന്നും കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഒന്നില്ലെങ്കിൽ രാജ്യം കിട്ടും, അതല്ലെങ്കിൽ നിനക്ക് എന്ത് കിട്ടും? സ്വർഗം കിട്ടും. അപ്പൊ എന്തായാലും പ്രശ്നമില്ല. അപ്പൊ ഭൗതിക സുഖത്തിന്റെ ഒരു സബ്ജക്റ്റ് അവിടെ അർജുനനോട് ഭഗവാൻ അത് പറഞ്ഞിട്ട് അത് ക്ലിയർ ആക്കി കൊടുക്കണം. അതുകൊണ്ട് നീ അതിനെ കുറിച്ച് ചിന്തിക്കേണ്ട. ഇനി അടുത്ത് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? സുഖ ദുഃഖേ സമേ കൃത്വ ലാഭോ ജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപാമവാപ്സ്യസി. മൂന്നാമത്തെ പോയിന്റ് എന്താ പറഞ്ഞത്? അർജുനൻ പറഞ്ഞത് പാപമാണെന്ന് പറഞ്ഞു. ഇവരെയൊക്കെ ആയിട്ട് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അതെന്താണ്? പാപമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്ത അടുത്ത പോയിന്റ് ആണ് ഇത്. പാപം എങ്ങനെ ഏൽക്കില്ല? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അപ്പൊ മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞപ്പോ അതിനും ഭഗവാൻ കൗണ്ടർ കൊടുക്കാണ്. നീ എന്ത് ചെയ്താൽ മതി? നിനക്ക് പാപമേൽക്കില്ല. എങ്ങനെയാണെങ്കിൽ നീ യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്താൽ മതി. അല്ല അതിന്റെ ഫലം എങ്ങനെയാണെന്ന് നീ നോക്കേണ്ട ആവശ്യമില്ല. ഫലം എന്താണെന്ന് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നീ യുദ്ധത്തിന് മാത്രമായിട്ട് യുദ്ധം ചെയ്യാ. ഇപ്പൊ അർജുനൻ എന്ത് ചിന്തിച്ചാ മതി? അർജുനോട് പറഞ്ഞു വെച്ചാൽ യുധിഷ്ഠിരനല്ല, ദുര്യോധനൻ എന്റെ ശത്രുവാണെന്നോ, എന്നെ ഉപദ്രവിക്കാൻ വരുന്ന ഒരു വ്യക്തിയാണെന്നോ, എന്റെ രാജ്യം കൈയടക്കി വെച്ചിരിക്കുകയാണെന്ന് ചിന്തിച്ച് വൈരാഗ്യ ബുദ്ധിയോടെ എന്ത് ചെയ്യണ്ട? നീ യുദ്ധം ചെയ്യാതെ നീ എന്ത് ചെയ്യണം? ഇത് എന്റെ ഒരു ഉത്തരവാദിത്തമാണ്, ഇത് എന്റെ ഒരു ധർമ്മമാണ്, ഞാൻ ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? നീ യുദ്ധം ചെയ്യുക. അതിന്റെ ഫലം, ആ പ്രവൃത്തി കൊണ്ട് ഉണ്ടാകുന്ന ഫലം എന്ത് ചെയ്യണ്ട? അതിനെ കുറിച്ച് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിനക്ക് എന്തുണ്ടാവുന്നില്ല? ഈ പറഞ്ഞ പോലെ പാപം ഉണ്ടാവില്ല എന്ന് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കുകയാണ്? ഇത് പാപം ഇല്ലാതിരിക്കാൻ നീ എന്ത് ചെയ്യണം? അതിന്റെ ഫലം നോക്കാതെ, നീ അതിനെ കുറിച്ച് ചിന്തിക്കാതെ നീ എന്ത് ചെയ്താൽ മതി? യുദ്ധം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഇനി അടുത്ത കൂടി പറഞ്ഞ പ്രതികാര മനോഭാവത്തോടെ യുദ്ധം ചെയ്യണ്ടെന്ന് പറഞ്ഞു. പിന്നെ അടുത്തതിൽ എന്ത് പറഞ്ഞു കൊടുക്കുകയാണ്? എന്നിട്ട് ഭഗവാൻ പറയാണ്, നേഹാഭിക്രമി നാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. എന്താ പറഞ്ഞ? നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഇപ്പൊ ഈ പറഞ്ഞ ഒരു കാര്യത്തിനും ഇപ്പൊ ഇത് എന്തിലേക്ക് കടന്നാണ്? ഇനി ഭക്തിയോഗത്തിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക, അതിനെ കുറിച്ചാണ് ഇനി ഇപ്പൊ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇതില് നഷ്ടോ ലാഭമോ ഒന്നും നമ്മൾ നോക്കുന്നില്ല. നമ്മളെ ചെറിയൊരു മുന്നേറ്റം നമുക്ക് എന്ത് കിട്ടാണ്? ഈ മഹാഭയങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകാണ്. അതിനോട് ഒരു ഉദാഹരണം കാണിച്ചിരിക്കുന്നതാണ്, ഭക്തിയോഗത്തിലേക്ക് കടന്നു. അപ്പൊ ആ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതില് നമ്മൾ അറിയാം, ശ്രീരാമസ്വാമി ആരെയാണ്? അണ്ണാറണ്ണനെ പിടിച്ചിരിക്കുകയാണ്, അണ്ണാർക്കണ്ണനെ പിടിച്ചിരിക്കുകയാണ് കയ്യില്. സേതുബന്ധന സമയത്ത് ശ്രീരാമസ്വാമി എന്താ ചെയ്തത്? എല്ലാവരും സഹായിക്കാണ്. അപ്പൊ സഹായിക്കുന്ന സമയത്ത് ഭഗവാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അണ്ണാർക്കണ്ണൻ എന്താ ചെയ്യുന്നത്? സമുദ്രത്തിൽ പോയിട്ട് മുങ്ങിയിട്ട് ഫുള്ള് ശരീരം മുഴുവൻ നനച്ചു വന്നിട്ട് മണ്ണിൽ കിടന്നുരുളും. മണ്ണിൽ കിടന്നുരുളിട്ട് വീണ്ടും എന്ത് ചെയ്യും? ആ സമുദ്രത്തിൽ പോയിട്ട് മുങ്ങും. അപ്പൊ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ മണ്ണ് മുഴുവൻ എന്താണ്? ആ സമുദ്രത്തിൽ വന്ന് വീഴും. അങ്ങനെ തന്നെ കൊണ്ടായത് ചെയ്യാണ് ആര്? അണ്ണാർക്കണ്ണൻ. ഇത് എന്താണ് പറഞ്ഞത്? അപ്പൊ ആ ഒരു ചെറിയൊരു ഉദ്യമം, അണ്ണാർക്കണ്ണന്റെ ആ ചെറിയൊരു പരിശ്രമം ആർക്ക് ഭയങ്കര സന്തോഷാവാണ്? ഭഗവാന് ഭയങ്കര സന്തോഷാവാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് പറയണത്, നഷ്ടോ ലാഭമോ ഒന്നും നോക്കുന്നില്ല. എന്താണ് ചെയ്യുന്നത്? നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് എന്താണോ ചെയ്യാനായിട്ടുള്ള ചെറിയൊരു കാര്യമായാലും അതിനു വേണ്ടിയിട്ട് ആര് തുനിയാണ്?
നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കിട്ടുന്ന ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതിൽ നമ്മൾ എന്ത് നോക്കേണ്ട ആവശ്യമില്ല. ലാഭമോ നഷ്ടമോ സുഖമോ ദുഃഖമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുക. അപ്പൊ ഒരു ശതമാനം ഇപ്പൊ കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേവലം ഒരു ചെറിയൊരു ശതമാനം മാത്രമാണെങ്കിൽ പോലും അതിന് നമുക്ക് എന്ത് കിട്ടും? പൂർണ്ണ ഫലം ലഭിക്കുന്ന പറയുന്നത്. അപ്പൊ ചെറിയതായിട്ട് ചെയ്താൽ പോലും അതിന് ഫലം ലഭിക്കുമെന്നാണ് പറയുന്നുണ്ട്. അപ്പൊ അതിനാൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, ഭഗവാന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കിട്ടുന്ന സാഹചര്യത്തില് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്തുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കണം. ഇനി അടുത്തതിൽ എന്താ പറയണത്? ഇനി അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറയണത് വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരു നന്ദന ബഹുശാഖാഹനന്താശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ഇനി ഇതിലെന്താ പറയണത്? കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരാളുടെ ദൃഢമായിട്ടുള്ള വിശ്വാസത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വ്യവസായാത്മിക ബുദ്ധി. ഇപ്പൊ പറഞ്ഞില്ലേ, വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖ ഹന്യന്താശ്ച ബുദ്ധയോ വ്യവസായിനം. അപ്പൊ വ്യവസായാത്മിക ബുദ്ധി എന്ന് വെച്ചാൽ എന്താണ് പറഞ്ഞത്? കൃഷ്ണാവബോധത്തിലൂടെ ജീവിതത്തിന്റെ പരിപൂർണതയുടെ ഏറ്റവും ടോപ്പിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരാളുടെ ദൃഢവിശ്വാസത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ പറഞ്ഞ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരേപോലെ പോകാണെങ്കിൽ, ഒരേ രീതിയിൽ പോകണമെങ്കിൽ, ഒരേ വഴിക്ക് പോകുന്നവരുടെ ലക്ഷ്യം എന്തായിരിക്കും? ആ ഒരേ ലക്ഷ്യമായിരിക്കില്ല. അവരെല്ലാവരും പോണത് ആ നിശ്ചയദാർഢ്യത്തോടെ ഒരു ലക്ഷ്യം കണക്കാക്കിയിട്ടാണ് പോകുന്നത്. അതില്ലാത്തവരുടെ ഈ ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധി എങ്ങനെയായിരിക്കും? പല ശാഖകളിലേക്കായിരിക്കും പോകുന്നത്. അപ്പൊ വൃക്ഷത്തിന്റെ ചുവട്ടില് ബദർ പറയുന്ന ഒരു ഉദാഹരണമാണ്. വൃക്ഷച്ചുവട്ടിൽ ഒഴിക്കുന്ന ജലം തനിയെ എല്ലാ ശാഖകളിലേക്കും ഇലകളിലേക്കും വ്യാപരിക്കുന്നത് പോലെ കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് എന്താ സംഭവിക്കുന്നത്? അയാൾക്ക് മാത്രമല്ല, അയാളുടെ കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും മനുഷ്യ സമൂഹത്തിനും വേണ്ട ഏവർക്കും ഉത്തമമായിട്ടുള്ള സേവനം അർപ്പിക്കാനായിട്ട് അയാൾക്ക് സാധിക്കുന്ന പറയുന്നത്. അപ്പൊ ഒരു വീട്ടില് ഒരു വ്യക്തി ചെയ്താൽ പോലും അതിന്റെ ഫലം എല്ലാവരിലേക്കും എത്തുന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അത് എല്ലാവരും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരു വീട്ടില് ഒരു വ്യക്തിക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ട്, ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തികളും ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി ചെയ്യുന്നൊരു എന്താ പറയുക, വ്യക്തി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെ ഫലവും ആർക്ക് കിട്ടും? ആ വീട്ടിലുള്ള അവരായിട്ട് ബന്ധപ്പെട്ട മറ്റെല്ലാവർക്കും കിട്ടും. അല്ലാത്തവരാണെങ്കിലോ, അല്ലാത്തവരുടെ ബുദ്ധി എന്താ സംഭവിക്കുന്നത്? ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധി പല ശാഖകളിലോട്ട് പോകുന്ന പറഞ്ഞു. അപ്പൊ അല്ലാത്തവരുടെ എന്താണ്? പല ദിക്കിലേക്കാണ് അവരുടെ ആകർഷണം എങ്ങനെയാണ്? പല ദിക്കിലോട്ടായിരിക്കും. അപ്പൊ അവരുടെ ബുദ്ധിയും എങ്ങനെയാണ്? അത് പല രീതിയിലേക്ക് പോകും. അപ്പൊ അവരെ കുറിച്ചാണ് ഇനി നമ്മൾ അടുത്തതിൽ പറയുന്നത്. അപ്പൊ ഇപ്പൊ ഇതിലെന്താ പറയണത്? അർജുനനെ പറയാണ് അല്ലെ. അർജുനൻ ദൃഢനിശ്ചയത്തോടുള്ള ഒരു വ്യക്തിയാണ്. അർജുനൻ ഈ അമ്പെയ്യുന്നത് എങ്ങനെയാണ്? താഴെ ആ വെള്ളത്തിൽ നോക്കിയിട്ടാണ്, ആ കണ്ണാടിയിൽ നോക്കിയിട്ടാണ് മോളില് അമ്പ് ചെയ്യുന്നത്. മോളിലുള്ള ഇതിലേക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? അത് അർജുനന്റെ ദൃഢനിശ്ചയാണത്. അർജുനൻ അത്രയും ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തിയാണ്. ഇനി അടുത്ത് ഈ പറഞ്ഞ പല ദിക്കിലോട്ട് പോകുന്നവരെ കുറിച്ചാണ് ഇനി അടുത്തത് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാ പറയുന്നത്? ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ പല സ്ഥലത്തേക്ക് പോയി പല സ്ഥലത്തോട്ട് പോകുന്നവരുടെ ബുദ്ധി നമ്മൾ പറഞ്ഞു പല ദിക്കിലോട്ട് പോകുന്നതായിരിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്? അവർക്ക് ഈ ഭൗതിക ഐശ്വര്യത്തിലും സുഖ അനുഭവങ്ങളിലും ഒക്കെയാണ് അവര് എന്താ പറഞ്ഞ അതിൽ പരിഭ്രാന്തരായിട്ടുള്ളവർക്കാണെങ്കിൽ ഭക്തിപൂർവം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അവരുടെ മനസ്സെന്താണ്? പല പല ആഗ്രഹങ്ങളാൽ ഇങ്ങനെ പല സ്ഥലത്തിലും വ്യാപൃതരായിട്ടുള്ളവരായിരിക്കും അവരല്ലേ. അങ്ങനെയുള്ളവരുടെ ആഗ്രഹങ്ങൾ എന്താണ്? അവരുടെ ആഗ്രഹങ്ങൾ നമ്മളെ അധപതനത്തിനായിരിക്കും കാരണം ഉണ്ടാക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് അവർക്ക് എന്തുണ്ടാവുന്നില്ല? ഒരിക്കലും നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ടുള്ള നിശ്ചയദാർഢ്യം അവർക്ക് ഉണ്ടാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് അടുത്തതിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്? അതുകൊണ്ടാണ് നമുക്ക് ഇനി അടുത്തതിൽ നമുക്ക് പറഞ്ഞു ഭഗവാൻ അതിനെ പറ്റി പറഞ്ഞുതരാണ്.
ഇങ്ങനെ ശ്രമിക്കുമ്പോ നമുക്ക് എന്താണ് പ്രവർത്തിക്കുമ്പോ നമുക്ക് എന്തുണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മള് പൊസിഷന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ ഉള്ളവർ എന്താ ചിന്തിക്കുന്നത്, നമുക്കറിയാം ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ കാണുന്നതാണത്. അതായത് ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോ നമ്മള് ഇപ്പൊ ഓഫീസിലൊക്കെയാണ് നമ്മൾ എന്താണ്, നമുക്ക് ഭയങ്കര പൊസിഷൻ കിട്ടണം, എല്ലാവരും നമ്മളെ കൺസിഡർ ചെയ്യണം, എല്ലാവരും നമ്മളെ ബഹുമാനിക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുമ്പോ എന്താ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്, നമ്മൾ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജനിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് അങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് എന്താണ് നടക്കുന്നതെന്നാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. എന്താ പറയുന്നത്, ധ്യായേതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായതേ സംജായതേ കാമാ ക്രോധാഭിജായതേ. ഇനി എന്താ പറഞ്ഞ, ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു, ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ അതാ പറഞ്ഞത് അല്ലെ, എന്തിനു വേണ്ടി ശ്രമിക്കുകയാണ്, നമ്മളെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്, ഈ ഭോഗൈശ്വര്യങ്ങളിൽ ഭൗതിക ആഗ്രഹങ്ങളിലേക്ക് നമ്മൾക്ക് ആഗ്രഹങ്ങളുള്ള കാരണം കൊണ്ട് അതിനു വേണ്ടിയിട്ട് തന്നെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്, അങ്ങനെ ആ ആഗ്രഹങ്ങളെ പറ്റി ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് അതിൽ എന്തുണ്ടാവും, ആസക്തി ഉണ്ടാവും. അതിൽ ആസക്തി വരുമ്പോ എന്താണ് സംഭവിക്കുക, നമുക്കതില് കാമം വരും, ആഗ്രഹം വരും. ആഗ്രഹം വരുമ്പോ അതിൽ നിന്ന് നമുക്ക് എന്തുണ്ടാകും, ക്രോധം ഉണ്ടാകും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു കാര്യത്തിനോട് ആസക്തി വരും, ആസക്തി വരുമ്പോ നമുക്ക് അതിനോട് കാമം വരും, ആഗ്രഹം വരും. ആഗ്രഹത്തിൽ നിന്ന് അത് എന്തായിട്ട് മാറാണ്, ക്രോധമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കൃഷ്ണാവബോധം ഇല്ലാത്തവരാണെങ്കിലോ, അതില്ലാത്തവര് ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ അവർക്ക് എന്ത് സംഭവിക്കുന്നു, ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളില് അങ്ങനത്തെയുള്ള കാര്യങ്ങളിൽ എന്ത് സംഭവിക്കാണ്, അതില് ആകർഷണം ഉണ്ടാകാണ് ചെയ്യുന്നത് നമുക്ക്. അപ്പൊ ഇങ്ങനെ ഉണ്ടാവുമ്പോ നമുക്ക് അങ്ങനത്തെ ആഗ്രഹം ഉണ്ടാവുമ്പോ, അതിൽ ആകർഷണം ഉണ്ടാവുമ്പോ എന്താ സംഭവിക്കുന്നത്, നമുക്ക് അതിനോട് ഭയങ്കര ആസക്തി ഉണ്ടായിട്ട് മാറും. ആസക്തി നമുക്കത് ആഗ്രഹമായിട്ട് മാറും. ആഗ്രഹം ഉണ്ടായിട്ട് നമുക്ക് നടന്നില്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നത്, ഇരുന്നിട്ട് നമുക്ക് അതിനോട് ക്രോധം വരാണ്. നമുക്കിപ്പോ കുറെ പൈസ വേണമെന്ന് ചിന്തിക്കുകയാണ്, അത് കിട്ടാനുള്ള വഴിയില്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് മാറണം, അത് നമുക്ക് ക്രോധമായിട്ട് മാറാണ് ചെയ്യുന്നത്. പിന്നെ ആ ക്രോധത്തിൽ നിന്ന് എന്ത് സംഭവിക്കാണ്, ക്രോധ ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാസ് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. ഇനി എന്താ പറയണത്, ഈ ക്രോധം വന്നു, ക്രോധത്തിൽ നിന്ന് സംഭവിക്കുന്ന സമ്മോഹം ഉണ്ടാവാണ്. സമ്മോഹം എന്ന് വെച്ചാൽ എന്താ പറയണത്, നമ്മളെ വ്യാമോഹങ്ങള്, അതായത് ശരിയും തെറ്റും ഒന്നും മനസ്സിലാക്കാനായിട്ട്, ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ മാറാണ്. എന്തുകൊണ്ട്, ക്രോധം കാരണം കൊണ്ട്. ക്രോധത്തിന്റെ ബേസിൽ നമുക്ക് സമ്മോഹം ഉണ്ടായിട്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്, വ്യാമോഹം, അതായത് ശരിയും തെറ്റും ഒന്നും നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ മാറിപ്പോകും. പിന്നെ അതിൽ നിന്ന് നമുക്ക് എന്ത് സംഭവിക്കും, ഓർമ്മപ്പിഴവ് ഉണ്ടാകും. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടാകും. ബുദ്ധിനാശത്തിൽ നിന്ന് എന്ത് സംഭവിക്കും, വീണ്ടും നമ്മൾ ഈ ഭൗതികതയുടെ കയത്തിലോട്ട് വീണ്ടും നമുക്ക് എന്താ സംഭവിക്കുന്നത്, സർവനാശം നമുക്ക് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അപ്പൊ ഇതൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ആ താല്പര്യങ്ങള്, ആസക്തി ഇല്ലാതാക്കണം, അത് കുറയ്ക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലേ നമുക്ക് ഇതൊക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. ഇനി അടുത്ത അതിനു വേണ്ടിയിട്ട് എന്താ പറയുന്ന ഭഗവാൻ, രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വര്യൻ ആത്മവൈശ്യർവിധേയാത്മാ പ്രസാദാമധിഗച്ഛതി. ഇതിൽ നിന്നും മാറാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാണ് ഇപ്പൊ പറയുന്നത്. ഇതിലെന്താ പറയണത്, രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനാകണം. രാഗദ്വേഷം എന്ന് വെച്ചാൽ എന്താണ്, രാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇഷ്ടങ്ങള്, ദോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നമുക്ക് ഇഷ്ടമല്ലാത്തത്, അതായത് രണ്ട് ദ്വന്ദ്ങ്ങള്, രാഗവും ദോഷം, നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ. അതിൽ നിന്ന് വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി നമ്മൾ എന്ത് ചെയ്യണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ, അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുന്നുള്ളൂ, ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം നമുക്ക് ലഭ്യമാകുന്നുള്ളൂ. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന്
വിമുക്തനാവാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ശരീരത്തിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ പോലെ തന്നെ ഈ ശരീരബോധത്തിൽ നിന്നുള്ള മോചനം നമുക്ക് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മൾ ഇതിൽ നിന്ന് മാറുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ശരീരബോധം എന്നുള്ള സബ്ജക്റ്റിൽ നിന്ന് നമ്മൾ മാറാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ മാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീല പ്രഭുപാദർ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയണത്? അത് കഴിഞ്ഞിട്ട് എന്താ പറയണത്? ഇതിനു വേണ്ടിയിട്ട് നമ്മള് പിന്നെന്താ പറഞ്ഞ? നാസ്തി ബുദ്ധിര യുക്തസ്യ ചായുക്തസ്യ ഭാവന സുഖം. പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പോ നമ്മൾ എന്താ പറഞ്ഞ? ഇപ്പൊ ഈ ശരീരത്തിന് നമുക്കറിയാം, ഈ ഭൗതിക പ്രപഞ്ചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ലോകമാണ് അല്ലെ? നമ്മളെ ഈ ജീവാത്മാവിന് എങ്ങനെയാണ് ഈ ലോകം കിട്ടുന്നത്? ഈ ഇന്ദ്രിയ സുഖം അനുഭവിക്കാൻ വേണ്ടി നമുക്കൊരു ശരീരം കിട്ടാണ് ചെയ്യുന്നത്. ആ ശരീരം എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, നമ്മൾ ചെയ്ത കഴിഞ്ഞ ജന്മത്തില് ഈ ജീവാത്മാവിന് അത് കിട്ടുന്നത് എങ്ങനെയാണ്? കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമുക്കത് കിട്ടുന്നത്. അതനുസരിച്ച് നമ്മളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഒരു ശരീരം കിട്ടിയിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മളത് നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അത് ചിലപ്പോ മനുഷ്യജന്മാവാം, ചിലപ്പോ മൃഗജന്മാവാം, അതങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? പറഞ്ഞതാണ്, ഈ മുൻപ് ചെയ്ത ഈ കർമ്മത്തിന്റെ ഇതനുസരിച്ച് നമുക്ക് എന്താണ്? ചിലപ്പോ പുണ്യം അനുഭവിക്കാൻ നമുക്ക് സാധിക്കും, ചിലപ്പോ നമുക്ക് പാപം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിലിവിടെ എന്താ പറഞ്ഞത്? പരമപുരുഷൻ പറയണ വെച്ചാൽ പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ഉണ്ടാവില്ല. അപ്പൊ എന്താ സംഭവിക്കുന്നത്? മനസമാധാനം കൈവരിക്കാനായിട്ട് സാധ്യമില്ല. അപ്പൊ മനസമാധാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? മനസമാധാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? നമുക്ക് മനസമാധാനമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം. മനസമാധാനം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കാനും ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈ മനസമാധാനം നമുക്ക് എവിടെന്നാ കിട്ടണത്? നമുക്ക് അത് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. നല്ല കർമ്മങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ആഗ്രഹത്തിനനുസരിച്ച്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ ചെയ്യണം. അതായത് ഭൗതികതയിൽ മുഴുകി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടില്ല? മനസമാധാനം കിട്ടില്ല. കാരണം ഭൗതികതയിൽ മുഴുകി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്, എന്റെ ആ കാര്യം എന്തായി, എന്റെ ഈ കാര്യം എന്തായി, അവരെന്താ ചെയ്യണത്, ഇവരെന്താ ചെയ്യണത്. അതാണ് നമ്മൾ ഈ ഭൗതികതയിൽ നിൽക്കുമ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളാണെങ്കിൽ എന്റെ പരീക്ഷ കഴിഞ്ഞ് എനിക്ക് മാർക്ക് എത്ര കിട്ടും, വലിയവരാണെങ്കിൽ എന്റെ ഓഫീസിലെ പ്രശ്നങ്ങൾ അത് എങ്ങനെ സോൾവ് ആവും, വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കും. നമ്മളിങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ എന്തിലാ നിൽക്കുന്നത്? ഫുള്ള് ഭൗതികതയിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല. പക്ഷെ നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കണെങ്കിലോ നമുക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം നമ്മൾ ഇതൊന്നും ആലോചിക്കുന്നേ ഇല്ല. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ആലോചിച്ച്, ഭഗവാന് വേണ്ടി കീർത്തനങ്ങൾ ചെയ്ത്, ഭഗവാന് വേണ്ടിയിട്ട് നാമം ജപിച്ചുകൊണ്ട് നമ്മൾ എപ്പോഴും വേറൊരു ബുദ്ധിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് എന്തെന്ന് പറയണത്? അങ്ങനെയുള്ളവർക്ക് സുഖം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. അല്ലാത്തവർക്ക് സമാധാനം കൈവരിക്കാനായിട്ട് സാധ്യമല്ല എന്നാണ് പറയുന്നത്. കാരണം ഓരോ ഏതൊരു ജന്മം എടുത്താലും നമ്മളെ മനുഷ്യ ജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്യണമെങ്കിൽ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? മനസമാധാനം കിട്ടുന്നുള്ളൂ, സുഖം കിട്ടുന്നുള്ളൂ. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? അതുകൊണ്ട് അർജുനനോട് പറയാണ്, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അതുകൊണ്ട് എന്ത് ചെയ്യണം നമ്മള്? തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണം. നമ്മളെപ്പോ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ മുഴുവനും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മളുടെ സന്തോഷത്തിനോ നമ്മളുടെ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. നമുക്ക് അതിനു വേണ്ടിയിട്ട്, നമ്മളെ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടും നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടും നമ്മൾ അതിനെ ഉപയോഗിക്കാതെ അതിനെന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിനായിട്ട്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഇപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങൾ നമ്മൾ പറയുന്നുണ്ട് അല്ലെ, കർമ്മേന്ദ്രിയങ്ങളുണ്ട്, പഞ്ചേന്ദ്രിയങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ആ ഇന്ദ്രിയങ്ങൾ ഇപ്പൊ നമ്മളെ കണ്ണാണെങ്കിൽ ഭഗവാന്റെ രൂപം ദർശിക്കാനും ഭഗവാന്റെ
രൂപം ദർശിക്കാനായിട്ട്, ഭഗവാനെ കാണാനായിട്ട് നമ്മൾ കണ്ണിന് ഉപയോഗപ്പെടുത്തുക. ചെവി ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാനും ഭഗവാനെ കുറിച്ചിട്ടുള്ള കഥകൾ അറിയാനും അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെവി ഉപയോഗപ്പെടുത്തുക. മൂക്ക് നമ്മൾ ഭഗവാൻ അർപ്പിച്ചിട്ടുള്ള പുഷ്പം മണക്കാനായിട്ട്, ഭഗവാൻ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക. നാക്ക് ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാനും അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ചിട്ടുള്ള കഥകൾ പറയാൻ വേണ്ടിയിട്ട്, ഭഗവാനെ കീർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാക്ക് ഉപയോഗപ്പെടുത്തുക. അങ്ങനെ നമ്മളെ കാലുകള് ഭഗവാന് പ്രദക്ഷിണം വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക, പ്രണമിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ എന്ത് ചെയ്യാം, നമ്മളെ ഇന്ദ്രിയങ്ങളെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തിനു സാധിക്കും, നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് പരിശുദ്ധരാകാനും നമുക്ക് സ്ഥിതപ്രജ്ഞനായ ഒരു വ്യക്തിയെ പറ്റിയാണ് ഈ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കും എന്തിലേക്ക് ഉയരാൻ സാധിക്കും, കൃഷ്ണാവബോധത്തിലോട്ട് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. അതായത് എല്ലാ രീതിയിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ഇന്ദ്രിയങ്ങളെ എൻഗേജ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. വെറുതെ ഇരിക്കാനായിട്ട് എന്തിനു സാധിക്കുന്നില്ല, നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ എപ്പോഴും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതിന് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടത് എന്താണ്, നമ്മളുടെ നാവാണ്. കാരണം ആദ്യം നമ്മൾ എന്തിനാണ് ചെയ്യണത്, നാമം ജപിക്കാനാണ് നമ്മൾ തുടങ്ങുന്നത്. ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങണം, പ്രസാദം സ്വീകരിക്കാനായിട്ട് ശ്രമിക്കണം. ഈ 2 കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് എന്ത് പറ്റും, നമുക്ക് എളുപ്പത്തില് പരിശുദ്ധരാകാനും ഭഗവാനിലേക്ക് അടുക്കാനും ഭഗവാനിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഭൗതിക ബോധത്തിൽ നിന്ന് നമുക്ക് ഉയർന്ന് കൃഷ്ണാവബോധം നമുക്ക് വരുത്താനായിട്ട് ശ്രമിക്കണം. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മളെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് നമുക്ക് എന്തിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് എന്തിലേക്ക് വരാൻ സാധിക്കുന്നത്, നമുക്ക് പരിശുദ്ധി നേടി ഭഗവാനിലേക്ക് അടുക്കാനായിട്ടുള്ള സാധിക്കും. ഇനി അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് അടുത്ത അധ്യായത്തിലോട്ട് ഭഗവാൻ പറഞ്ഞു പോകുന്നത്. ഇനി കർമ്മയോഗം തുടങ്ങാണ് നമ്മൾ അടുത്ത അധ്യായത്തില്. അപ്പൊ അടുത്ത അധ്യായം തൊട്ട് ഭഗവാൻ പറഞ്ഞത് എന്താണ്, അതെങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് നമുക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനായിട്ട് കഴിയുന്നുള്ളൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപയോഗം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മളെ ഇന്ദ്രിയങ്ങളെ എല്ലാ രീതിയിലും എന്ത് ചെയ്യണം, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്കു യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ ഇതെല്ലാതും എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിലായിരിക്കണം നമ്മൾ ഇതെല്ലാം പരിശീലിക്കേണ്ടത്. കാരണം ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് എന്തറിയാൻ സാധിക്കുന്നുള്ളൂ, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് മനസ്സിലാകുന്നുള്ളൂ. നമുക്ക് അറിയണമെങ്കിൽ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. കാരണം ഈ ഭൗതിക ലോകത്തില് നമുക്ക് അറിയാം ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു. അപ്പൊ ഈ ഗുരുവിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് എന്തിനു പറ്റുന്നുള്ളൂ, മുക്തിക്ക് യോഗ്യനാവാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഇനി അടുത്ത അധ്യായത്തിലൂടെ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കണത്, ഇനി കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഭഗവാൻ അടുത്ത അധ്യായത്തിലൂടെ ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ